മടങ്ങിയെന്ന് നേതാക്കൾ ആശ്വസിച്ചിരുന്ന ബാർ കോഴ കേസ് വീണ്ടും പൊങ്ങി വന്നിരിക്കുകയാണ്. ഇത്തവണ CBI അന്വേഷണത്തിലേക്ക് നീങ്ങുന്നതാണ് സൂചനകൾ. എന്നാൽ ബാർ കോഴ കേസ് CBI അന്വേഷണം വന്നാൽ ഇപ്പോഴത്തെ പ്രമുഖരായ UDF നേതാക്കൾ കുടുങ്ങുമോ? ഇതിനോടെല്ലാം ജനങ്ങളുടെ അഭിപ്രായം എന്തായിരിക്കും? ഇതിനെല്ലാം എങ്ങനെയായിരിക്കും ജനങ്ങൾ നോക്കിക്കാണുന്നത്? ഇതെല്ലാം നമുക്ക് അവരോട് ചോദിച്ചറിയാം. അത് അതിനകത്ത് പെട്ടിട്ടുള്ളവരൊക്കെ കുടുങ്ങും, അത്രേ ഉള്ളൂ. അതിനകത്ത് UDF എന്നോ LDF എന്നോ ഉള്ള വ്യത്യാസമില്ല. അതുമായി ആരെങ്കിലും പങ്കാളികളായിട്ടുണ്ടെങ്കിൽ അവരൊക്കെ കുടുങ്ങും. ആർക്കാരെയാ വിശ്വസിക്കാൻ കഴിയുക ആ സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്ന കാര്യങ്ങൾ? അറിയില്ല, കുടുങ്ങാൻ സാധ്യതയുണ്ട്, ഇല്ലാതിരിക്കാം. അതിൽ UDF ആണോ LDF ആണോ ആരൊക്കെയാണെങ്കിലും അതിൻ്റെ ഭാഗമായിട്ട് വന്നിരിക്കണമെന്നുള്ളതിനെ കുറിച്ച് എനിക്ക് ധാരണയില്ല. അറിയില്ലായിരിക്കാം, CBI അന്വേഷിക്കട്ടെ. ആര് കുടുങ്ങിയാലും നമുക്ക് അറിയേണ്ട കാര്യമില്ല. CBI അന്വേഷിച്ച് സത്യം പുറത്തു കൊണ്ടുവരട്ടെ, അതല്ലേ വേണ്ടത്. അതിലിപ്പോൾ LDF ആയാലും UDF ആയാലും ഇനി വേറെ ആരെങ്കിലും ആണെങ്കിലും എനിക്കറിയില്ല. എന്തായാലും അത് കുറേ കാലം കഴിഞ്ഞ് വീണ്ടും പൊന്തി വന്നിരിക്കുകയാണ്. എന്താണെന്ന് അറിയില്ല. അപ്പോൾ നേരത്തെ നടന്നതിൽ എന്തെങ്കിലും അപാകതകൾ ഉണ്ടോളാണല്ലോ വീണ്ടും വന്നത്. വരട്ടെ, CBI അന്വേഷിക്കട്ടെ. ഇത്രയും നാൾ കുടുങ്ങാത്തത് ഇനി എങ്ങനെയാണ് കുടുങ്ങുന്നത്? വർഷങ്ങൾ ഇത്രയും ആയില്ലേ. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഇതിൽ അഭിപ്രായം പറയാനൊന്നുമില്ല. ഇങ്ങനെയും കുറേ നാടകം പോലെ നടക്കും, അത്രയേ ഉള്ളൂ. ബാർ കോഴ ഇത് വന്നതിൽ അത് അതിലൊരു കഥയില്ല. എന്തറിയാ, ഒരു മുഖ്യമന്ത്രി ഇവിടെ രാജ്യം ഭരിക്കണാണ്. അതിൽ എന്തിനു വന്നാലും പ്രതിപക്ഷവും LDF UDF ഒന്നാണ്. ഇപ്പോൾ ഒരു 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 മുഖ്യമന്ത്രി എന്നുള്ള ലെവലിൽ അധികാരത്തിരിക്കുന്ന കാലത്തായാലും ഒന്നും ചെയ്യാൻ പറ്റില്ല. ജനങ്ങളെല്ലാം കൂടെ അങ്ങനെ വോട്ടിട്ട് ജയിപ്പിച്ചതാണ്. എത്രയോ കാലങ്ങളോളം അവിടെ ഇരിച്ചത് സാധ്യതയുണ്ട്. അല്ല, സത്യം വിളിച്ചത് വരണ്ടേ? ഞാൻ ആഗ്രഹമുള്ളൂ, ഈ പൗരെന്ന നിലയിൽ വേറൊന്നും ആരെയും പക്ഷം ചേർന്ന് പറയാൻ പറ്റില്ലല്ലോ. അല്ല, അന്നത്തെ UDF മന്ത്രിസഭയിൽ ഇരുന്ന ആൾക്കാർ ഇന്ന് LDFന്റെ കൂടെ ആണല്ലോ. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇന്ന് വിധി പ്രസ്താവിക്കട്ടെ, അതല്ലേ നല്ലത്.